ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയ റോക്ക് റൈഡർ 340 ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യണ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡെക്കാഥലോണിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കളിക്കുക. അതൊക്കെ ശരിയാണ്, ബാഗിൽ കളയുന്നല്ലേ. ഇപ്പം നമ്മൾ തലൂർ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ദൂരമുള്ളൂ ഡെക്കാഥലോണിലേക്ക്. നമ്മുടെ കൂട്ടുകാരൻ അഭിഷേകിൻ്റെ 340 ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഡെക്കാഥലോണിലേക്ക് എത്തുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത് നമ്മൾ നേരിട്ട് ചെല്ലണത് അതാണ്. ഇപ്പോൾ നമ്മളത് അതൊരു ഓവർബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ പേരും ഫോൺ നമ്പറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഗ്ലൗവും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, സേഫ്റ്റിയുടെ കൊറോണ ചെയ്യുന്നുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഗഡിമോൻ സൈക്കിൾ അതേ വർക്ക്ഷോപ്പിലേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡെക്കാഥലോണിലത്തെ ചേട്ടൻ സൈക്കിളിൻ്റെ ഓരോ സാധനങ്ങൾ, ഓരോ മറ്റേ ബ്രേക്ക് ലിവറും പിന്നെ ഗിയറിൻ്റെ ഷിഫ്റ്റേഴ്സും പിന്നെ ബെല്ല് അങ്ങനത്തെ എല്ലാ ഐറ്റംസും അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്യാനുള്ള എല്ലാ പരിപാടിയും ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ ചോദിച്ചു അവിടെ ചേട്ടനോട് അകത്ത് കയറാൻ പറ്റുമെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർക്ക് ഇപ്പോൾ കൊറോണയുടെ പ്രശ്നം കാരണം പുറത്ത് നിൽക്കാനാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് കുറച്ചും കൂടി അടുത്ത് നിന്ന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇട്ട് തന്നേരം. അപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞാൽ സൂം ചെയ്തെടുക്കാനുള്ളൊരു ഇത് മാത്രമേ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ലിറ്റുവിൻ്റെ ഹാൻഡിൽ ബാർ. അപ്പോൾ അതാളെടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ ലിറ്റുവിൻ്റെ കുറേ സർവീസ് ചെയ്യാനുള്ള സൈക്കിളുകളും കഴിഞ്ഞ സൈക്കിളുകളും ഉണ്ട്. അപ്പം നേരത്തെ ഹാൻഡിൽ എടുത്തപ്പോൾ എന്തോ മിസ്സിങ് കാരണം ചെക്ക് ചെയ്തപ്പോഴാണ് അവൻ്റെ പേരിൽ വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്ത് നല്ല വ്യത്യാസം. ഇതാണ് നമ്മുടെ ഹാൻഡിൽ ബാർ, വൈഡ് ഹാൻഡിലാണ്. അപ്പോൾ ഇതിൻ്റെ 720 mm ആണ് വരുന്നത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് അവൻ 1200 ഓൺലൈനിൽ ബുക്ക് ചെയ്തപ്പോൾ വന്നത്. പിന്നെ ഫിറ്റിംഗ് ചാർജ് ഇല്ല, അവൻ്റെ സൈക്കിൾ അവിടെ നിന്ന് തന്നെ വാങ്ങിയ കാരണം ഫിറ്റിംഗ് ചാർജ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ലാണ് ഒരറിവ്. പിന്നെ വരുന്നത് തന്നെ നമ്മുടെ സൈക്കിളും ഒരു സ്റ്റെം ഉണ്ടാവും, അതിൽ അവർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണം ഒരു പുതിയ സ്റ്റെമ്മ് എടുക്കേണ്ട വന്നു. അപ്പോൾ സ്റ്റെമ്മ് മാറ്റാൻ വേണ്ടി ഒരു 1500 രൂപ അതിന് എക്സ്ട്രാ ചാർജ്. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റെമ്മ് മാറ്റിയതിൻ്റെ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് അഭിഷേക് ലൈനിൽ വെച്ചിട്ടുണ്ട്. ബില്ല് കാണിക്കണം. ഇതിലിപ്പോൾ 1499 രൂപ ഞാൻ കാണിക്കുന്നത്. മാറ്റിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി റൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചവിട്ടി നോക്കാൻ വേണ്ടിയിട്ട് തന്നെ ചവിട്ടി നോക്കിയപ്പോൾ ഒരു പ്രത്യേകതരം ഫീലാണ് നമുക്കിപ്പോൾ വൈഡ് ഹാൻഡിൽ വയ്ക്കുമ്പോൾ. നമ്മൾ ആദ്യം സൈക്കിളുമുള്ളൊരു ഹാൻഡിൽ വയ്ക്കുമ്പോൾ ഉള്ളതിനേക്കാളും ഭയങ്കര ഒരു മാറ്റമാണ് ഇപ്പോൾ എനിക്ക് ചവിട്ടിയപ്പോൾ ഒരു ഫീലാക്കിയത്. ഇപ്പം ഇതാണ് നമുക്ക് കാണാൻ സ്റ്റെമ്മ്. ഇതിനാണ് 1500 രൂപ. ഇപ്പോൾ ഹാൻഡിൽ ബാറിനാണെങ്കിൽ 1200 രൂപ ആണ് വരുന്നത് ബിറ്റ്വീൻ്റെ. അപ്പം അതിനാണ് ഇപ്പോൾ പൈസ വന്നത്. അവൻ കുറേ ഏത് അതാ ഞാൻ പറഞ്ഞ ഫ്രണ്ടിന്ന് ലുക്കിന്ന്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സൈക്കിളിൽ റൈഡൊക്കെ ചെയ്യുമ്പോൾ ഹെൽമെറ്റൊക്കെ എന്തായാലും ഉപയോഗിക്കുക. അത് നമ്മുടെ സേഫ്റ്റിയാണ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും